പ്രിയ ശ്രോതാക്കളെ, എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. ആകാശവാണി ദേവികുളം നിലയത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇക്കഴിഞ്ഞ 8-ാം തീയതി കട്ടപ്പന കാഞ്ചിയാറിൽ വെച്ച് നടന്ന ആവണി പൂത്താലം 2024 കവിയരങ്ങിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്പോൾ കേൾക്കാം. ശ്രീ മാത്യു ജോസഫ് സ്വാഗത പ്രസംഗം നടത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സ്വാഗത പ്രസംഗത്തിൽ നിന്ന് ആകാശവാണിയെ സംബന്ധിച്ചിടത്തോളം ആദിമകാലം മുതൽക്കേ കവിതയെയും സംഗീതത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക, അത് പ്രത്യേകിച്ചും പ്രതിഫല യച്ഛയൊന്നും കൂടാതെ തന്നെ കവിതയും കഥയെയും നാടകത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ആകാശവാണിയുടെ ഒരു ദൗത്യമായിരുന്നു. കേരളത്തിൻ്റെ സാംസ്കാരിക സാഹിത്യ മണ്ഡലത്തെ സ്വാധീനിച്ച ഒരു സ്ഥാപനമായിട്ടാണ് ആകാശവാണി നിലകൊണ്ടിരുന്നത് എന്നും. ആവണി പൂത്താലം 2024 കവിയരങ്ങിന് ആധ്യക്ഷം വഹിച്ചത് ആകാശവാണി നിലയ മേധാവി ശ്രീ MB മനേഷ് ആണ്. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ നിന്ന് ഇത് ഓണക്കാലമാണ്. ഓണം എന്ന് പറയുന്നത് പ്രതീക്ഷകളുടെയും ഓർമ്മകളുടെയും ഉത്സവമാണ്. ഈ ആകാശവാണിയുടെ ഈ എളിയ പരിപാടി നിങ്ങളെല്ലാവരും ഏറ്റെടുത്തു എന്നതിൽ വലിയ സന്തോഷം. 2018 മുതൽ ഓണം നമ്മുടെ ഇലയിൽ വിളമ്പിത്തരുന്നത് കണ്ണുനീരിൻ്റെ ഉപ്പ് കൂടിയാണ്. പ്രളയം കൊണ്ടുവന്ന ആ വിങ്ങലുകൾ ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. 2019 ഒരു കർക്കിടക പുലരിയിലാണ് തിരുവനന്തപുരത്ത് നിന്ന് സ്ഥലം മാറ്റം കിട്ടി ഞാൻ ദേവികുളത്തിലേക്ക് വരുന്നത്. അധികം താമസിയാതെ ചിങ്ങം വന്നു. മൂന്നാർ ഗവൺമെൻറ് കോളേജിൽ നടക്കുന്ന ഓണപരിപാടികളിലേക്ക് ഞാൻ ക്ഷണിക്കപ്പെട്ടു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മെക്കാനിക്കൽ വർക്ക്ഷോപ്പിൽ മൂന്നാർ ഗവൺമെൻറ് കോളേജിലെ കുട്ടികൾ ഓണം ആഘോഷിക്കുന്നതാണ്. അഭയാർത്ഥികളെ ആ വേദിയിൽ ഇരിക്കുമ്പോൾ ആരുടെ മനസ്സും ഒന്ന് വിങ്ങും. എൻ്റെ വിങ്ങൽ വരികളായാണ് പുറത്തു വന്നത്. ആടിക്കാറ്റിൽ അടിയുലഞ്ഞേ ആണ്ടറുതി കാലം പോയേ, ആവണി വന്നിട്ടിന്നും ആധിയൊഴിഞ്ഞില്ലേ, ഇന്നും ആഘോഷത്തെരുവരവിന് നാളുകുറിച്ചില്ലേ. ആവണി പൂത്താലം 2024 കവിയരങ്ങിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമി അംഗവുമായ ശ്രീ മോബിൻ മോഹനാണ്. അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ നിന്ന് കേൾവി എന്ന് പറയുന്നൊരു സംസ്കാരമാണ്. ഒരാളെ കേൾക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പലപ്പോഴും തമാശക്കൊക്കെ പറയും, എന്താ റേഡിയോ എന്ന് പറയുന്നത് ഒരു വശത്തേക്ക് മാത്രം കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന അല്ലെങ്കിൽ ആശയവിനിമയം നടക്കുന്ന ഒരു മാധ്യമം എന്ന് പറയും. ഒരാളെ കേൾക്കുക എന്ന് പറയുന്നത് ഒരു വലിയ മനസ്സിൻ്റെ അല്ലെങ്കിൽ ഒരു വലിയ ഉദാത്തമായ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം. അതുകൊണ്ട് കേൾവിയുടെ സംസ്കാരത്തെ മലയാളിക്ക് പരിചയപ്പെടുത്തിയത് ഈ റേഡിയോ എന്ന് പറയുന്ന മാധ്യമമാണ്. മാത്രമല്ല, ചിത്രഗീതങ്ങളാണെങ്കിലും അല്ലെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ട പരിപാടികളാണെങ്കിലും എത്രയോ കൗതുകത്തോടു കൂടി നമ്മൾ ആ പരിപാടികളെ ഏറ്റെടുത്തു എന്നുള്ളത്. റേഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു വികാരമാണ്. എന്തുകൊണ്ടാണ്? നമ്മുടെ ഒരു കാലഘട്ടത്തെ അത് ബൗദ്ധികമായിട്ടും വികാരപരമായും ഒക്കെ നമ്മളെ നയിച്ചത് ഈ റേഡിയോ എന്ന് പറയുന്ന ഒരു മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ ഈ ആകാശവാണിയോട് ഒരു ജനതയ്ക്കുള്ളത് വളരെ വൈകാരികമായ അടുപ്പമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അടുത്തതായി കവിതകളാണ്. ആദ്യമായി കവിത അവതരിപ്പിച്ചത് ശ്രീ സുഗതൻ കരുവാറ്റ. കായലും പൂക്കൈതയാറും തെക്കുപാട്ടുകളേറ്റുപാടും കുട്ടനാടൻ സ്മൃതിയിലുതിര പൂക്കൾ വിടരുമ്പോൾ. കായലും പൂക്കൈതയാറും തേക്കുപാട്ടുകളേറ്റുപാടും കുട്ടനാടൻ സ്മൃതിയിലുതിര പൂക്കൾ വിടരുമ്പോൾ. കായൽ നീന്തി കടന്നെത്തിയ കാറ്റുപൂവയിൽ കൊണ്ടുലാത്തും കുട്ടനാടൻ തോപ്പിലാകെ കന്നിമുടിയാട്ടം. പീലിക്കെട്ടഴിഞ്ഞ തരുക്കളാടും കന്നിമുടിയാട്ടം, കന്നിമുടിയാട്ടം. അങ്ങു ദൂരെ കരിമല തിരുമുടിയിലിത്തിരിവെട്ടമായി കരിവിളക്കിൻ തിരിയണച്ചിനിയാല പൂകിടാം. ചക്രത്തല ചവിട്ടി കാൽ കുഴഞ്ഞു കണ്ണുപൂട്ടാതിമ കറുത്തു
മകറുത്തു ചെറുമാട് തറയിൽ വീണിനി ഒന്നിളവേൽക്കാം. അങ്ങു ദൂരെ കരിമല തിരുമുടിയിലിത്തിരി വെട്ടമായി കരിവിളക്കിൻ തിരിയണച്ചിനിയാല പൂകിടാം. ചക്രത്തല ചവിട്ടി കാൽ കുഴഞ്ഞു കണ്ണു പൂട്ടാതി മകറുത്തു ചെറുമാട് തറയിൽ വീണിനി ഒന്നിളവേൽക്കാം. കോടമഞ്ഞല പെയ്തിറങ്ങിയ ചെമ്പകപ്പൂവയലിലാകെ ചെറടിച്ചു ഞാർനിരത്താൻ ചെറുമികൾ വന്നു. കോടമഞ്ഞല പെയ്തിറങ്ങിയ ചെമ്പകപ്പൂവയലിലാകെ ചേറടിച്ചു ഞാർനിരത്താൻ ചെറുവികൾ വന്നു. അവരുടെ ഞാറ്റുപാട്ടിൻ ഈണമുണ്ടും മെയ്ക്കറുപ്പിന്നഴകു കണ്ടും ചൂളമിട്ടു വരമ്പിലെത്തി കൊച്ചു തമ്പ്രാക്കൾ. കൊയ്ത്തുകാലം വന്നു പുന്നൽ കതിരു കൊയ്തു മെതിച്ചു കൂട്ടാൻ കരളിലുത്തിരി മോഹവുമായി കൊയ്ത്തുകാരെത്തി. പുറവരമ്പിൽ പന്തകെട്ടും ചെറുമതരുണൻ പാട്ടുപാടി നാട്ടുപെണ്ണിൻ കരളിലാമ്പൽ പൂവുകൾ പൂത്തു. പുറവരമ്പിൽ പന്തകെട്ടും ചെറുമതരുണൻ പാട്ടുപാടി നാട്ടുപെണ്ണിൻ കരളിലാമ്പൽ പൂവുകൾ പൂത്തു. ഒന്നുക്കൊരു പറനിറയോ രണ്ടുക്കൊരു പറനിറയോ പത്തളന്നു പൊലിമറിച്ചു പോയി തമ്പ്രാക്കൾ. ഒന്നുക്കൊരു പറനിറയോ രണ്ടുക്കൊരു പറനിറയോ പത്തളന്നു പൊലിമറിച്ചു പോയി തമ്പ്രാക്കൾ. കൊയ്തു കൂട്ടിയ സ്വപ്നമെല്ലാം വീണുടഞ്ഞു തകർന്നു പോയി. കുട്ടനാടൻ തിരയിലാകെ ദുഃഖഗണ്ഡാരം. കൊയ്തു കൂട്ടിയ സ്വപ്നമെല്ലാം വീണുടഞ്ഞു തകർന്നു പോയി. കായലോര തിരയിലാകെ ദുഃഖഗണ്ഡാരം. ജി മലയാപ്പറമ്പിൽ അവതരിപ്പിച്ച കവിതയാണ് അടുത്തത്. യുദ്ധപർവം. യുദ്ധം തുടരുന്നു, യന്ത്രക്കടലിരമ്പുന്നു. യുദ്ധം തുടരുന്നു, യന്ത്രക്കടലിരമ്പുന്നു. പടിഞ്ഞാറെത്തി നോക്കുന്ന സൂര്യൻ ഇരുൾ തേടി മറയുന്നു. സന്ധ്യ വിതറാത്ത സിന്ദൂരമാകവേ അങ്ങു ദൂരെയൊരു കടലിലേക്കലിയുന്നു. ക്ഷിപ്രമാകാശ കരിങ്കമ്പളത്തിൽ നിന്നുഗ്രസ്ഫോടനം കുടഞ്ഞിടുന്നു തീക്കനൽ. സാധുജന്മങ്ങൾ പലായനം ചെയ്യുന്നു. ചാവു മേയുന്നിരുൾ കാടു താണ്ടുവാൻ. സാധുജന്മങ്ങൾ പലായനം ചെയ്യുന്നു. ചാവുമേയുന്നിരുൾ കാടു താണ്ടുവാൻ. നേരം വെളുക്കുവാൻ കാത്തുനിൽക്കുന്നവർ ഏതോ ഇരുൾ മറയ്ക്കുള്ളിൽ ഒടുങ്ങുന്നു. പ്രാണൻ പൊതിഞ്ഞു പിടിച്ച ഭാണ്ഡങ്ങളായി വീണുപോവുന്നു വിറയ്ക്കുന്ന കുഞ്ഞുങ്ങൾ. യുദ്ധം തുടരുന്നു. അസ്ത്രം തറഞ്ഞു വെളിച്ചം മറഞ്ഞവർ നിശ്ചലം ധരയെ പുണർന്നു കിടക്കുന്നു. അസ്ത്രം തറഞ്ഞു വെളിച്ചം മറഞ്ഞവർ നിശ്ചലം ധരയെ പുണർന്നു കിടക്കുന്നു. ഉറ്റവരെ തേടി പൈതങ്ങളൊക്കെയും രക്തം മണക്കുന്നിടത്തിലൂടിഴയുന്നു. ജീർണിച്ച ജീവിത ഭാണ്ഡം വെടിഞ്ഞവർ
ഏതോ നിലാവിനകക്കാമ്പു തേടുന്നു. പാതി ജീവൻ പുഴ നീന്തിയേറി ബാക്കി പാതിക്കായി കാത്തുകിടക്കുന്നങ്ങകലയായി. പാതി ജീവൻ പുഴ നീന്തിയേറി ബാക്കി പാതിക്കായി കാത്തുകിടക്കുന്നങ്ങകലയായി. യുദ്ധം തുടരുന്നു. കെട്ടിപ്പെറുക്കി എടുക്കുവാനില്ലിനി പൊട്ടിച്ചിതറിയ ജീവിതമല്ലാതെ. ഹൃത്തിൽ ഭയക്കടലേറി കണ്ണീർ കണം ഒട്ടിപ്പിടിച്ച കവിൾ തടമല്ലാതെ. ഉത്തരം കിട്ടാത്ത ചോദ്യമായി ജീവിതവൃത്തത്തിനുള്ളിൽ കിടന്നു കറങ്ങുവോർ. ആയിരം ആയുധം കീറിയോരാകാശ പാളിയിൽ നിന്നും മരണമഴ പൊഴിയുന്നു. ചാരനിറത്തിൽ പറക്കും യന്ത്രക്കഴുകേറെ ചെരിഞ്ഞു ചൊരിയുന്നു തീക്കനൽ. സ്ഫോടനം, മഹാസ്ഫോടനം, കോൺക്രീറ്റു പാളികൾ ചിതറിത്തെറിക്കുന്ന തെരുവുകൾ. മാറോടു ചേർത്തു പിടിച്ച കുഞ്ഞുങ്ങളാ പാളികൾക്കടിയിൽ ചതഞ്ഞമ്മ കൈകളിൽ. യുദ്ധം തുടരുന്നു. ചർച്ചകൾ ശാസ്ത്രം പഠിച്ചവർ നേതാക്കളൊത്തുചേരുന്നു സമാധാനമുറികളിൽ. ചർച്ചകൾ ശാസ്ത്രം പഠിച്ചവർ നേതാക്കളൊത്തുചേരുന്നു സമാധാനമുറികളിൽ. അപ്പോഴും ആ ഭിത്തിക്കപ്പുറം ആയുധ വിൽപ്പന തിമിർക്കുന്നു. കഴുകൻ ചിരിക്കുന്നു. വിണ്ടുണങ്ങിപ്പോയി സമാധാന കേദാരം. പണ്ട് മഹർഷി വിഭാണ്ഡക ഭൂമി പോൽ. വിണ്ടുണങ്ങിപ്പോയി സമാധാന കേദാരം. പണ്ട് മഹർഷി വിഭാണ്ഡക ഭൂമി പോൽ. യുദ്ധം തുടരുന്നു. അടുത്തതായി രാഖി ആർ ആചാര്യയുടെ കവിത കേൾക്കാം. എൻ്റെ വീട് എന്തായിരുന്നെനിക്കെൻ്റെ വീട്, എന്തായിരുന്നെനിക്കെൻ്റെ വീട്. ഒഴിവുകാലത്തിലിന്നതിഥിയായൽപ്പം വിശ്രമിക്കാനായിരിക്കുന്നിടമോ. ആരും മറക്കാത്ത ബാല്യകാലത്തിൻ്റെ നന്മകൾ തിങ്ങി നിറഞ്ഞോരിടമോ. ആദ്യമാദ്യം എന്നു ചിന്തിച്ചിടുമ്പോൾ ഓർമ്മയിൽ ഓടിയെത്തുന്നോരിടമോ. എന്തായിരുന്നെനിക്കെൻ്റെ വീട്, എന്തായിരുന്നെനിക്കെൻ്റെ വീട്. ഓമനിച്ചോമനിച്ചാരൊക്കെയോ കവിൾ മുത്തിച്ചു വപ്പിച്ച നല്ലൊരിടമല്ലേ. മുട്ടിലിഴഞ്ഞു കൈക്കുമ്പിളിൽ കോരിയ മണ്ണിനെ ആദ്യം രുചിച്ചോരിടമല്ലേ. പിച്ച വെച്ച കാൽ വളർന്നോരിടമല്ലേ. ഓടി നടന്നു കളിച്ചോരിടമല്ലേ. ആദ്യമായി അമ്മയെന്നും അച്ഛനെന്നുമേ വിക്കി വിക്കി ഞാൻ വിളിച്ചോരിടമല്ലേ. എന്തായിരുന്നെനിക്കെൻ്റെ വീട്, എന്തായിരുന്നെനിക്കെൻ്റെ വീട്. കള്ളക്കുസൃതി കാണിച്ചമ്മ കാണാതെ മച്ചിൻ്റെ മേലെ ഒളിച്ചോരിടമല്ലേ.
മുത്തശ്ശി ചൊല്ലിത്തരും ചെറുകഥകളിൽ മുങ്ങി മയങ്ങിയുറങ്ങിയോരിടമല്ലേ. കൂടെ പിറപ്പിന്നു പങ്കിട്ടു നൽകുവാൻ ആദ്യമായമ്മ പഠിപ്പിച്ചൊരിടമല്ലേ. കുഴിയാന, പൂമ്പാറ്റ, തുമ്പി ഇത്യാദിയെ കൗതുകക്കണ്ണാൽ ഒപ്പിയോരിടമല്ലേ. എന്തായിരുന്നെനിക്കെൻ്റെ വീട്, എന്തായിരുന്നെനിക്കെൻ്റെ വീട്. താരാട്ടുവായ്പാട്ടു, തന്തത്തെറിപ്പാട്ട്, പ്രാർത്ഥനാഗീതങ്ങൾ, മിത്തുകൾ, സത്യങ്ങൾ, തായ്മൊഴി, വായ്മൊഴി, നാട്ടുവായ് ചൊല്ലുകൾ, ഉച്ചത്തിലുച്ചിയിൽ വീണോരിടമല്ലേ. സ്നേഹമാം ചോറുരളയ്ക്കായി രാത്രിയിൽ ഉണ്ണാതുറങ്ങാതിരുന്നോരിടമല്ലേ. പള്ളിക്കുടത്തിലെ കൊച്ചു വിശേഷങ്ങൾ ചോരാതെയമ്മയോടോതിയോരിടമല്ലേ. എന്തായിരുന്നെനിക്കെൻ്റെ വീട്, എന്തായിരുന്നെനിക്കെൻ്റെ വീട്. ആയത്തിലൂഞ്ഞാലിലത്തുമ്പു തൊട്ടിടം, ആടും പശുക്കളും തോഴരായി തീർന്നിടം. ഉപ്പു കൂട്ടി തിന്ന പച്ചമാങ്ങാരുചി, പച്ചപ്പു തിങ്ങി നിറഞ്ഞോരിടമല്ലേ. ഓർമ്മതൻ തീരത്തുടക്കമല്ലേ. ആഴികളാഴങ്ങളുള്ളിലല്ലേ. അക്ഷരം, അഭ്യാസം, ജീവാതിജീവനം, ഈ വകയെല്ലാം പഠിച്ചോരിടമല്ലേ. എന്തായിരുന്നെനിക്കെൻ്റെ വീട്, എന്തായിരുന്നെനിക്കെൻ്റെ വീട്. തളരുമ്പോഴെല്ലാം ബാല്യകാലത്തിൻ്റെ സ്മരണകൾ മുട്ടി വിളിച്ചോരിടമല്ലേ. എന്തായിരുന്നെനിക്കെൻ്റെ വീട്, എന്തായിരുന്നെനിക്കെൻ്റെ വീട്. ഭൂതകാലത്തിനെന്നുള്ളിൻ്റെയുള്ളിൽ കാമ്പും കരുത്തും നിറച്ച വീട്. ഭൂതകാലത്തിലെന്നുള്ളിൻ്റെയുള്ളിൽ കാമ്പും കരുത്തും നിറച്ച വീട്. എന്നെ ഞാനാക്കിയോരെൻ്റെ വീട്, എന്നെ ഞാനാക്കിയോരെൻ്റെ വീട്. ഇനി ശ്രീ കെ ആർ രാമചന്ദ്രൻ അവതരിപ്പിച്ച കവിത. ശ്യാമമേഘങ്ങൾ മഴമുകിൽ ചാർത്തുണ്ട് മാനത്ത്, മാരീച വേഷങ്ങളാടുന്നു ചാരത്ത്. മതിലുകൾ കെട്ടിയുയരുമീ നേരത്ത്, മതിവിട്ടിനിയും മയങ്ങാതിരിക്കുക. മഴമുകിൽ ചാർത്തുണ്ട് മാനത്ത്, മാരീച വേഷങ്ങളാടുന്നു ചാരത്ത്. മതിലുകൾ കെട്ടിയുയരുമീ നേരത്ത്, മതിവിട്ടിനിയും മയങ്ങാതിരിക്കുക. മാറാല കെട്ടും മനസ്സിൻ്റെ കോണിൽ ഇളം ചൂടു തട്ടി മയങ്ങാതിരിക്കുക. മാറാല കെട്ടും മനസ്സിൻ്റെ കോണിൽ ഇളം ചൂടു തട്ടി മയങ്ങാതിരിക്കുക. കടൽ താണ്ടിയെത്തും ബലിക്കാക്കയെല്ലാം ഗൃഹാങ്കണം തന്നിൽ നടക്കുന്ന കണ്ടു. കടൽ താണ്ടിയെത്തും ബലിക്കാക്കയെല്ലാം ഗൃഹാങ്കണം തന്നിൽ നടക്കുന്ന കണ്ടു. കരിങ്കണ്ണു കാട്ടും കരിമ്പൂതവൃന്ദം കരിഞ്ചായൽ ചിക്കി ചിനുക്കുന്ന കണ്ടോ. കരിങ്കണ്ണു കാട്ടും കരിമ്പൂതവൃന്ദം കരിഞ്ചായൽ ചിക്കി ചിനുക്കുന്ന കണ്ടോ. കരിനാഗമെങ്ങും പുനം വിട്ടിറങ്ങി കടലിലും കരയിലും നിറയുന്ന കണ്ടോ. കരിനാഗമെങ്ങും പുനം വിട്ടിറങ്ങി കരയിലും കടലിലും നിറയുന്ന കണ്ടോ. അഗ്നിച്ചിറകേറി എൻ്റെയും നിൻ്റെയും സ്വപ്നങ്ങൾ ദിക്കുകളിൽ അലയുന്ന കണ്ടു. അഗ്നിച്ചിറകേറി എൻ്റെയും നിൻ്റെയും സ്വപ്നങ്ങൾ ദിക്കുകളിൽ അലയുന്ന കണ്ടു.
ഇഴയുന്ന പുളയുന്ന ബലിമൃഗ കൺകളിൽ പടരുന്ന വിഫലത ദീനത കണ്ടുവോ? ഇഴയുന്ന പുളയുന്ന ബലിമൃഗ കൺകളിൽ പടരുന്ന വിഹ്വലത ദീനത കണ്ടുവോ? പിഴുതെടുത്തോരെൻ്റെ നാക്കും വഴിമുട്ടി നിൽക്കുന്ന വാക്കും ചുഴന്നെടു തമാനമാടുമെൻ തേജസ്സും നേത്ര പടലങ്ങളും കണ്ടു. പിഴുതെടുത്തോരെൻ്റെ നാക്കും വഴിമുട്ടി നിൽക്കുന്ന വാക്കും ചുഴന്നെടു തമാനമാടുമെൻ തേജസ്സും നേത്ര പടലങ്ങളും കണ്ടു. എൻ്റെ കൺമുന്നിലേ വിഞ്ഞും നെഞ്ചകത്തിൻ്റെ ഈ ചൂടും കരളിൽ കിനിയും കനിവും കണ്ണുനീരുപ്പിൻ്റെ കണ്ണുനീർ പൂവിൻ്റെ ഉപ്പും കൊത്തി വലിച്ചു മതിക്കാൻ ഒരുങ്ങുമ കൊക്കുരുമുന്നതും കണ്ടു. എൻ്റെ കൺമുന്നിലേ വിഞ്ഞും നെഞ്ചകത്തിൻ്റെ ഈ ചൂടും കരളിൽ കിനിയും കനിവും കണ്ണുനീർ പൂവിൻ്റെ ഉപ്പും കൊത്തി വലിച്ചു മതിക്കാൻ ഒരുങ്ങുമ കൊക്കുരുമുന്നതും കണ്ടു. സായന്തനങ്ങളിൽ നഷ്ടദിനങ്ങൾ തൻ താരും തളിരും കൊഴിഞ്ഞു വീഴുന്നതും താരാപഥങ്ങളിൽ സൗരയൂഥങ്ങളിൽ താരാട്ടുപാട്ടിൻ്റെ ഇണം കൊതിപ്പതും കണ്ടു. സായന്തനങ്ങളിൽ നഷ്ടദിനങ്ങൾ തൻ താരും തളിരും കൊഴിഞ്ഞു വീഴുന്നതും താരാപഥങ്ങളിൽ സൗരയൂഥങ്ങളിൽ താരാട്ടുപാട്ടിൻ്റെ ഈണം കൊതിപ്പതും കണ്ടുവോ കണ്ടുവോ നിങ്ങൾ? ആസുരവേഷങ്ങളാടി തിമുർക്കുമി ശ്യാമസന്ധ്യാവേള കണ്ണും കരളും തുറക്കുവാനാക്കുക. കൈമൈ മറന്നിനി ഒന്നായി ഉണരുക. കണ്ണുനീർ മുത്തുകളാകെ പെറുക്കുക. കല്ലിലും കവിതകൾ കൊത്തിയുണർത്തുക. പ്രളയ കെടുതിതൻ നടുവിൽ നിന്നിനി നമ്മൾ പുതിയൊരു സൗഹൃദഗാനമുതിർക്കുക. ആസുരവേഷങ്ങൾ ആടി തിമിർക്കുമി ശ്യാമസന്ധ്യാവേള കണ്ണും കരളും തുറക്കുവാനാക്കുക. കൈമൈ മറന്നിനി ഒന്നായുണരുക. കണ്ണുനീർ മുത്തുകളാകെ പെറുക്കുക. കല്ലിലും കവിതകൾ കൊത്തിയുണർത്തുക. പ്രളയ കെടുതിതൻ നടുവിൽ നിന്നിനി നമ്മൾ പുതിയൊരു സൗഹൃദഗാനമുതിർക്കുക. പുതിയൊരു സൗഹൃദഗാനമുതിർക്കുക. അടുത്ത കവിത അവതരിപ്പിക്കുന്നത് ശ്രീ കുഞ്ഞുമോൻ നാരായണൻ. പ്രണയം. പ്രകൃതിയോടാണെൻ്റെ പ്രണയം, ഈ പ്രകൃതിയോടാണെൻ്റെ പ്രണയം. പ്രതിലോമ പ്രതികാര ചിന്തയ്ക്കതീതമി പ്രകൃതിയോടാണെൻ്റെ പ്രണയം. പുലരിക്കു തൂമഞ്ഞു തുള്ളികൾ തൂകി പൂക്കൾക്ക് പുഞ്ചിരിപ്പുളകമേകി പുൽനാമ്പിനും രോമഹർഷം പകർന്നിടും പുലരിയോടാണെനിക്കു പ്രേമം. സസ്യജാലങ്ങൾ തൻ സ്വാദു നോക്കിയിടാതെ സവിതാവു കിരണമേകുന്നു നിത്യം. സ്മരണ തൻ താളിലെ പ്രഥമനായി നിൽക്കുന്ന
സൂര്യനോടാണിന്നെനിക്കു പ്രേമം. വരളുന്ന മണ്ണിനെ തരളമാക്കിയിടുവാൻ വർഷമായി പെയ്തിറങ്ങുന്നു മേഘം. അരുവിയായി തടിനിയായി കായലായി കടലായി തീരുന്ന മഴയോടെനിക്കു പ്രേമം. ഇലകളെ തഴുകിയും ഗാഢമായി പുൽകിയും ഒഴുകിയെത്തുന്ന പൂങ്കാറ്റിലാടും മലരിൻ്റെ മധുമണം പകരുന്ന മന്ദസമീരനോടാണിന്നെനിക്കുരാഗം. മലരിൻ്റെ മധുമണം പകരുന്ന മന്ദസമീരനോടാണിന്നെനിക്കുരാഗം. ചെഞ്ചായമാകെ വാരിത്തൂവി പിന്നിനെ വർണ്ണാഭമായ ചിത്രങ്ങളാക്കി നവോദയെപ്പോലെ വന്നെത്തുമീ സന്ധ്യയെ പ്രണയിക്കുവാനെനിക്കു മോഹം. നവോദയെപ്പോലെ വന്നെത്തുമീ സന്ധ്യയെ പ്രണയിക്കുവാനെനിക്കു മോഹം. രാക്കിളിപ്പാടലും കൂമൻ്റെ കുറുകലും പാലൊളിപ്പൂനിലാചന്ദ്രബിംബം. രാക്കിളിപ്പാടലും കൂമൻ്റെ കുറുകലും പാലൊളിപ്പൂനിലാചന്ദ്രബിംബം. മിന്നുന്ന നക്ഷത്രജാലങ്ങൾ നിറയും നിശീതത്തിനോടെൻ്റെ പ്രണയഭാവം. മിന്നുന്ന നക്ഷത്രജാലങ്ങൾ നിറയും നിശീതത്തിനോടെൻ്റെ പ്രണയഭാവം. പ്രകൃതിയോടാണെൻ്റെ പ്രണയം, ഈ പ്രകൃതിയോടാണെൻ്റെ പ്രണയം. പ്രതിലോമ പ്രതികാര ചിന്തയ്ക്കതീതമി പ്രകൃതിയോടാണെൻ്റെ പ്രണയം. സിന്ധു സൂര്യ അവതരിപ്പിച്ച കവിതയാണ് അടുത്തത്. ഒരിക്കൽ ഓണമുണ്ടായിരുന്നു. ഓണമുണ്ടായിരുന്നവർക്കായിരം തുമ്പികൾ പാറുന്ന പൂന്തൊടിച്ചന്തവും. ഓണമുണ്ടായിരുന്നവർക്കായിരം തുമ്പികൾ പാറുന്ന പൂന്തൊടിച്ചന്തവും. മുറ്റത്തെ മാവിൽ മറിഞ്ഞു മതിക്കുന്നൊരണ്ണാറക്കണ്ണനും ചോട്ടിലെ ബാല്യവും. ഓണമുണ്ടായിരുന്നവർക്കായിരം തുമ്പികൾ പാറുന്ന പൂന്തൊടിച്ചന്തവും. മുറ്റത്തെ മാവിൽ മറിഞ്ഞു മതിക്കുന്നൊരണ്ണാറക്കണ്ണനും ചോട്ടിലെ ബാല്യവും. ഓണമുണ്ടായിരുന്നൊരിക്കൽ വയനാടിനോളപ്പെരുമയിൽ ആടിത്തുളിച്ചു നാം. ഓണമുണ്ടായിരുന്നൊരിക്കൽ വയനാടിനോളപ്പെരുമയിൽ ആടിത്തുളിച്ചു നാം. കൂരിരുൾ പാതിയിൽ മതം പൊട്ടിയെത്തിയ പീമഴ തിന്നോരു
രാത്രിയെത്തും വരെ. ഓണമുണ്ടായിരുന്നൊരിക്കൽ വയനാടിനോളപ്പെരുമയിൽ ആടിത്തുളിച്ചു നാം. കൂരിരുൾ പാതിയിൽ മതം പൊട്ടിയെത്തിയ പേമഴ തിന്നോരു രാത്രിയെത്തും വരെ. എത്ര സ്വപ്നങ്ങൾ നുറുങ്ങു ചിരികൾ വന്നെത്തി നോക്കുന്നു ഈ മണ്ണിൻ വിടവിലൂടെന്തിനോ മിണ്ടാതെ വിങ്ങിക്കരയുന്നു പൊട്ടിയ മൺപാത്രം ഇത്തിരി മണ്ണു പുരണ്ടോരന്നവും. എത്ര സ്വപ്നങ്ങൾ നുറുങ്ങു ചിരികൾ വന്നെത്തി നോക്കുന്നു ഈ മണ്ണിൻ വിടവിലൂടെന്തിനോ മിണ്ടാതെ വിങ്ങിക്കരയുന്നു പൊട്ടിയ മൺപാത്രം ഇത്തിരി മണ്ണു പുരണ്ടോരന്നവും. എന്നിനി ഏതു ലോകത്തു നാം കാണുമെന്നമ്മയെ തേടുന്നു പിഞ്ചിളം കണ്ണുകൾ. എന്നിനി ഏതു ലോകത്തു നാം കാണുമെന്നമ്മയെ തേടുന്നു പിഞ്ചിളം കണ്ണുകൾ. രക്തം തളം കെട്ടി നിൽക്കുന്നു ഭീതമാം ചിന്തയിൽ മൂളുന്നു പേക്കിനാവണ്ടുകൾ. എന്നിനി ഏതു ലോകത്തു നാം കാണുമെന്നമ്മയെ തേടുന്നു പിഞ്ചിളം കണ്ണുകൾ. രക്തം തളം കെട്ടി നിൽക്കുന്നു ഭീതമാം ചിന്തയിൽ മൂളുന്നു പേക്കിനാവണ്ടുകൾ. ഒട്ടുകുളിർന്ന പോൽ പ്രാർത്ഥന കുട്ടികൾ വിദ്യാലയത്തിരുമുറ്റമണഞ്ഞുവോ. ഒട്ടുകുളിർന്ന പോൽ പ്രാർത്ഥന കുട്ടികൾ വിദ്യാലയത്തിരുമുറ്റമണഞ്ഞുവോ. ചാഞ്ഞും ചരിഞ്ഞും തളിർത്തോരു കാട്ടുപൂമൂളി ജനഗണ കാറ്റിനോടൊത്തന്ന്. ചാഞ്ഞും ചരിഞ്ഞും തളിർത്തോരു കാട്ടുപൂമൂളി ജനഗണ കാറ്റിനോടൊത്തന്ന്. ഓർമ്മയാണെല്ലാം മരവിച്ച വേദന ചൂടുമാത്രം. മരവിച്ച വേദന ചൂടുമാത്രം കണ്ണിൽ ആവിയായി പൊന്തുന്നു. ഓണമുണ്ടായിരുന്നും ഒരാവണിത്തേരിൽ പ്രതീക്ഷ തൻ പൂവണിത്താലവും. ഓണമുണ്ടായിരുന്നും ഒരാവണിത്തേരിൽ പ്രതീക്ഷ തൻ പൂവണിത്താലവും. ഓർമ്മയും ഞാനും കാത്തിരിക്കുന്നു ഈ നാടിനുയർപ്പിനെ മോദത്തളിർപ്പിനെ. ഓർമ്മയും ഞാനും കാത്തിരിക്കുന്നു ഈ നാടിനുയർപ്പിനെ മോദത്തളിർപ്പിനെ. ഒരു കവിത കൂടിയുണ്ട്, പുരാതന സ്മൃതികൾ. നീ വന്നിടാത്തൊരു ദിനമൊന്നു കൂടി ഇരുളിൻ വരാന്തയിൽ വീണുമയങ്ങുന്നു. നീ വന്നിടാത്തൊരു ദിനമൊന്നു കൂടി ഇരുളിൻ വരാന്തയിൽ വീണുമയങ്ങുന്നു. കാവിൽ ഇരുൾക്കുടിൽ കോണിൽ ശരറാന്തൽ നേർത്തു ചിരിക്കുന്നു നിന്നെയോർമ്മിക്കയാം. കാവിൽ ഇരുൾക്കുടിൽ കോണിൽ ശരറാന്തൽ നേർത്തു ചിരിക്കുന്നു നിന്നെയോർമ്മിക്കയാം. എത്രയോ ദൂരം നടന്നു തീർത്തോർ, എത്രയോ ദൂരം നടന്നു തീർത്തോർ നമുക്കത്ര പരിചിതം ഇല്ലേ ഈ സന്ധ്യകൾ. ചോന്നു തളം കെട്ടി
കിടപ്പു ഹൃദയം പോൽ കാട്ടുപൂവാകതൻ ചോടും നിരാർദ്രമായി. എത്രയോ ദൂരം നടന്നു തീർത്തോർ നമുക്കത്ര പരിചിതം അല്ലേ ഈ സന്ധ്യകൾ. ചോന്നു തളങ്കട്ടി കിടപ്പു ഹൃദയം പോൽ കാട്ടുപൂവാകതൻ ചോടും നിരാർദ്രമായി. അന്നത്തെ രാത്രിയിൽ നിന്റെ ചിരിത്തണുപ്പേതോ പുരാതന സ്മൃതിയായി നിറയുന്നു. അന്നത്തെ രാത്രിയിൽ നിന്റെ ചിരിത്തണുപ്പേതോ പുരാതന സ്മൃതിയായി നിറയുന്നു. നീളും വഴികളിൽ ഞാനെത്രയോ കണ്ടൂരമളക്കുന്നു. നീളും വഴികളിൽ ഞാനെത്രയോ കണ്ടൂരമളക്കുന്നു. നിന്റെ വിരൽക്കൊരുത്തേതോ വാടകഗേഹം കടക്കുന്നു. മധ്യാഹ്നമായി ഉച്ച പൊള്ളിയടരുന്നു. മധ്യാഹ്നമായി ഉച്ച പൊള്ളിയടരുന്നു. വെന്ത പാദങ്ങളിൽ നിണച്ചുടു ചാലു കീറുന്നു. നീ മാത്രമന്തിയായിട്ടും വന്നില്ല. ഞാനീ നദിക്കരെ വേരായി പടരുന്നു. മധ്യാഹ്നമായി ഉച്ച പൊള്ളിയടരുന്നു. വെന്ത പാദങ്ങളിൽ നിണച്ചുടു ചാലു കീറുന്നു. നീ മാത്രമന്തിയായിട്ടും വന്നില്ല. ഞാനീ നദിക്കരെ വേരായി പടരുന്നു. നീ വരില്ലെന്നാരോ പെരും നുണച്ചേറിന്റെ കണ്ണിൽ കമിഴ്ത്തുന്നു. നീ കണ്ണുനീരാവുന്നു. നീ വരില്ലെന്നാരോ പെരും നുണച്ചേറിന്റെ കണ്ണിൽ കമിഴ്ത്തുന്നു. നീ കണ്ണുനീരാവുന്നു. ഇനി ശ്രീ MB രാജൻ അവതരിപ്പിച്ച കവിത കേൾക്കാം. കലികാലം. കരുതിയിരിക്കുക മാരീചന്മാർ പലതും കാട്ടിമയക്കും. കലികാലത്തിൽ കുടിലമുഖങ്ങളും ഒരു നൊടി പൂവായി തോന്നും. കരുതിയിരിക്കുക മാരീചന്മാർ പലതും കാട്ടിമയക്കും. കലികാലത്തിൽ കുടിലമുഖങ്ങളും ഒരു നൊടി പൂവായി തോന്നും. കലികാലം ഇത് കനവുകളിൽ തീമഴ പൊഴിയുന്നൊരു കാലം. കഥനമുറഞ്ഞൊരു ശില പോൽ നെഞ്ചിൽ കനത്തു നിൽക്കും കാലം. കുടിലത മാനുഷ രൂപം പൂണ്ടിട്ടലറി വിളിക്കും കാലം. സമസ്ത ജീവിത മേഖലകളിലും അശാന്തി പടരും നേരം. അവരണയുന്നതു കണ്ടോ, ചുണ്ടിൽ മധുര പുഞ്ചിരി കണ്ടോ. അവരുടെ നോക്കിൽ അലിവൊഴുകുന്നു, വാക്കിൽ തേൻ കിനിയുന്നു. പുതിയൊരു സുന്ദര ഭൂവിൻ ചിത്രം കനവിലെറിഞ്ഞു തരുന്നു. കൊതിയൂറും സുഖലഹരികൾ നുണയാൻ അനുപമ സുന്ദര തീരം. അരുതുകൾ കാട്ടാൻ ഉലകമൊടുക്കാൻ യുവതയെ ആയുധമാക്കും. മതഭ്രാന്തന്മാർ ദേശവിരുദ്ധർ മെനയും വിരുതുകളേറെ. വായുവിനേക്കാൾ വേഗം പടരും പൈശാചിക വചനങ്ങൾ. തിമിരം ബാധിച്ചുഴറും ജനമോ പരസ്പരം കൊല്ലുന്നു. വേഷം, ഭാഷ, വർണ്ണം, വർഗം ഭിന്നിക്കാൻ വഴിയേറെ. പാവം മാനുഷനറിയുന്നുണ്ടോ കാപാലികരുടെ ഉള്ളം. എങ്ങും കൊലവിളി നിലവിളി നാടിനുള്ളു തകർക്കും യുദ്ധം. ഒരമ്മ പെറ്റവർ ഒരുമിച്ചുണ്ടവർ തെരുവിൽ തല കൊയ്യുന്നു. ജാതിമതാന്ധത ദേശവിരുദ്ധത വാക്കിൽ തീപാറുന്നു. ഓർക്കളങ്ങളിൽ ചോരപ്പൂക്കളിൽ
ചേർന്നു കിടപ്പൂ സഹജർ. രുധിരം പുഴ പോലൊഴുകുന്നവിടെ പകയുടെ തീയാളുന്നു. ഉറക്കമില്ല രാത്രികൾ നാടിനുയിരിനു വിലപേശുന്നു. രുധിരം പുഴ പോലൊഴുകുന്നവിടെ പകയുടെ തീയാളുന്നു. ഉറക്കമില്ല രാത്രികൾ നാടിനുയിരിനു വിലപേശുന്നു. ഒരു നൊടി ഓർക്കുക നമ്മുടെ ചരിതം സംഭവബഹുലം ധീരം. വിദേശിയിൽ നിന്നീ രാജ്യത്തെ വിമുക്തമാക്കിയ ചരിതം. അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ പ്രാണൻ നൽകിയ നേരം. ആരോർത്തിതുപോൽ നാണം കെട്ടൊരു കാലം വരുമിവിടന്ന്. അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ പ്രാണൻ നൽകിയ നാളിൽ. ആരോർത്തിതുപോൽ നാണം കെട്ടൊരു കാലം വരുമിവിടന്ന്. കരുതിയിരിക്കുക മാരീചന്മാർ പലതും കാട്ടിമയക്കും. കപടമുഖങ്ങളിൽ വർണ്ണപ്പൊലിമയിൽ മയങ്ങി വീഴരുതാരും. കഥനക്കടലിൽ നീന്തി വലഞ്ഞൊരു നാളു മറക്കരുതാരും. കാരിരുൾ മാത്രം കണ്ടു തപിച്ചൊരു നാളു മറക്കരുതാരും. പോരാട്ടത്തിൻ തീച്ചൂളകളിൽ കരുത്തരായവർ നമ്മൾ. അതിജീവന പാതകളിൽ ജീവൻ പരിത്യജിച്ചവർ നമ്മൾ. അപരിഷ്കൃതരുടെ നാടെന്നിതിനെ അപഹസിപ്പൂ ലോകം. അപമാനത്താൽ കുനിഞ്ഞ ശിരസുകൾ ഉയർത്തുവാനിതു നേരം. അപരിഷ്കൃതരുടെ നാടെന്നിതിനെ അപഹസിപ്പൂ ലോകം. അപമാനത്താൽ കുനിഞ്ഞ ശിരസുകൾ ഉയർത്തുവാനിതു നേരം. മിഴികൾ തുറക്കുക, ചെവി കൂർപ്പിക്കുക, നേരിനെ നേരായി അറിയാൻ. സമകാലിക ചതുരംഗ കളിയുടെ ചതിവുകൾ പ്രതിരോധിക്കാൻ. മിഴികൾ തുറക്കുക, ചെവി കൂർപ്പിക്കുക, നേരിനെ നേരായി അറിയാൻ. സമകാലിക ചതുരംഗ കളിയുടെ ചതിവുകൾ പ്രതിരോധിക്കാൻ. ചരിത്രബോധം നമ്മുടെ ചിന്തയെ ശരിയുടെ ദിശയിൽ നടത്തും. ശാസ്ത്രബോധം നമ്മുടെ മിഴികളിൽ നേരിൻ വെട്ടം പകരും. യുക്തിബോധം നിറയും ചെയ്തികൾ നാടിൻ നന്മകൾ കാക്കും. തെളിഞ്ഞ കാഴ്ചപ്പാടുകൾ നമ്മുടെ ലോകം സുന്ദരമാക്കും. ഒത്തൊരുമിക്കാം, കരുത്തരാകാം, തമസിൻ കോട്ട തകർക്കാം. നാടിൻ അഭിമാനത്തെ കാക്കാൻ നമ്മുടെ പങ്കുവഹിക്കാം. മതിലുകളെല്ലാം ഇടിയും കാലം, മനസ്സുകൾ ചേരും കാലം. കനൽ നിലങ്ങളിൽ ഉദാത്ത സ്നേഹം വിളക്കുവയ്ക്കും കാലം. മതിലുകളെല്ലാം ഇടിയും കാലം, മനസ്സുകൾ ചേരും കാലം. കനൽ നിലങ്ങളിൽ ഉദാത്ത സ്നേഹം വിളക്കുവയ്ക്കും കാലം. ആ സുദിനത്തിൻ വരവറിയിക്കും കാഹളനാദം കേൾപ്പൂ. നേരും നെറിവും ഉള്ള മനുഷ്യർ തേരു തെളിച്ചു വരട്ടെ. ആ സുദിനത്തിൻ വരവറിയിക്കും കാഹളനാദം കേൾപ്പൂ. നേരും നെറിവും ഉള്ള മനുഷ്യർ തേരു തെളിച്ചു വരട്ടെ. അടുത്തതായി ശ്രീ കാഞ്ചിയാർ മോഹനൻ അവതരിപ്പിച്ച കവിത. മണ്ണ്. മണ്ണു വേണം, ജലം വേണം, വായു വേണം, നാളെയും വെണ്ണു പെയ്യാൻ നമുക്കിത്തിരി മലകളും വേണം. മണ്ണു വേണം, ജലം വേണം, വായു വേണം, നാളെയും വെണ്ണു പെയ്യാൻ നമുക്കിത്തിരി മലകളും വേണം. മരം വേണം, മറുപച്ച തണൽ വേണം, ഭൂമികയ്ക്കൊരു ഉടൽ വേണം, ഉടയാത്തൊരു രൂപവും വേണം. മരം വേണം, മറുപച്ച തണൽ വേണം, ഭൂമികയ്ക്കൊരു ഉടൽ വേണം, ഉടയാത്തൊരു രൂപവും വേണം. പുഴകൾ വേണം, നദികൾ വേണം, പുഞ്ചപ്പാടങ്ങൾ വേണം,
പുഴകൾ വേണം, നദികൾ വേണം, പുഞ്ചപ്പാടങ്ങൾ വേണം, വസന്തത്തിൻ പൂവുകൾ തൻ പൂമണം വേണം. നദികൾ വേണം, കിളികൾ വേണം, കുയിലുകൾ തൻ പാട്ടു വേണം. നദികൾ വേണം, കിളികൾ വേണം, കുയിലുകൾ തൻ പാട്ടു വേണം, മരംകൊത്തികൾ താളമിട്ടൊരു പാട്ടു കേൾക്കണം. ഇലകൾ വേണം, കായ്കൾ വേണം, ഇലത്താളം കൂടെ വേണം. ഇലകൾ വേണം, കായ്കൾ വേണം, ഇലത്താളം കൂടെ വേണം, കിളികളാരവമിട്ടുവാനിൽ ഒഴുകി നീങ്ങേണം. പുലരി വേണം, രാവു വേണം, രാക്കിളി തൻ പാട്ടു വേണം. പുലരി വേണം, രാവു വേണം, രാക്കിളി തൻ പാട്ടു വേണം, പനം പട്ടകൾ കാറ്റിലാടി രസിച്ചു നിൽക്കേണം. വയലു വേണം, വലരി വേണം, വയൽക്കരത്തഴുതാമ വേണം. വയലു വേണം, വലരി വേണം, വയൽക്കരത്തഴുതാമ വേണം, ഞാറുവാലി പക്ഷികൾ തൻ കാഹളം വേണം. തോടു വേണം, കുളം വേണം, തോട്ടിലിത്തിരി മീൻ വേണം. തോടു വേണം, കുളം വേണം, തോട്ടിലിത്തിരി മീൻ വേണം, കാട്ടരുകൾ പാട്ടുപാടി ഒഴുകിയെത്തേണം. കാട്ടരുവികൾ പാട്ടുപാടി ഒഴുകിയെത്തേണം. തണലു വേണം, കുളിരു വേണം, താമരപ്പൂങ്കുളം വേണം. തണലു വേണം, കുളിരു വേണം, താമരക്കൂങ്കുളം വേണം, മലകളിൽ നിന്നൊഴുകിയെത്തും അരുവിയും വേണം. മലകളിൽ നിന്നൊഴുകിയെത്തും അരുവിയും വേണം. കാടുവേണം, നാടുവേണം, തലമുറയ്ക്കൊരു ഭാവി വേണം. കാടുവേണം, നാടുവേണം, തലമുറയ്ക്കൊരു ഭാവി വേണം, കാട്ടുചോലകൾ നാട്ടിലെത്തി കുളിർ നിറയ്ക്കേണം. കാട്ടുചോലകൾ നാട്ടിലെത്തി കുളിർ നിറയ്ക്കേണം. ഇനി വരുന്നൊരു തലമുറയ്ക്കായി, ഇനി വരുന്നൊരു തലമുറയ്ക്കായി ജലം വേണം, വായു വേണം, നാട്ടിലൊത്തിരി മരം വച്ചിട്ടാവി തീർക്കേണം. ഇനി വരുന്നൊരു തലമുറയ്ക്കായി ജലം വേണം, വായു വേണം, നാട്ടിലൊത്തിരി മരം വച്ചിട്ടാവി തീർക്കേണം. അമ്മയാണിത് നന്മയാണ്, അമ്മയാണിത് നന്മയാണ് പ്രപഞ്ചമെന്ന മഹാത്ഭുതം. അമ്മയാണിത് നന്മയാണ് പ്രപഞ്ചമെന്ന മഹാത്ഭുതം. അമ്മ വാഴുക, അമ്മ വാഴുക, നന്മ വാഴുക, മേന്മ വാഴുകയൂഴിയിൽ, മേന്മ വാഴുകയൂഴിയിൽ. അവസാനമായി സുലോചന രാജൻ അവതരിപ്പിച്ച കവിതയാണ് ഒറ്റപ്പെടലിൻ്റെ നിശ്വാസങ്ങൾ. ദുരന്തഭൂമിയിൽ പൊലിഞ്ഞ ജീവിതങ്ങളെത്രയോ അനന്തമായ സ്നേഹബന്ധനത്തിലായിരുന്നവർ. ദുരന്തഭൂമിയിൽ പൊലിഞ്ഞ ജീവിതങ്ങളെത്രയോ അനന്തമായ സ്നേഹബന്ധനത്തിലായിരുന്നവർ. അകന്നുപോയി നൊമ്പരങ്ങൾ മാത്രമാക്കി ഭൂമിയിൽ ഇരുളടഞ്ഞ ജീവിതം ഇനിയുമേറെ നീന്തണം. അകന്നുപോയി നൊമ്പരങ്ങൾ മാത്രമാക്കി ഭൂമിയിൽ ഇരുളടഞ്ഞ ജീവിതം ഇനിയുമേറെ നീന്തണം. ഇനിയൊരിക്കലും വരാത്ത സ്നേഹബന്ധമോർത്തവർ തടവറയ്ക്കകത്തു കൂരിരുട്ടിലാഴ്ന്നിരുന്നവർ. ഇനിയൊരിക്കലും വരാത്ത സ്നേഹബന്ധമോർത്തവർ തടവറയ്ക്കകത്തു കൂരിരുട്ടിലാഴ്ന്നിരുന്നവർ. ഏകയായിരുന്നു സർവനേരവും കരഞ്ഞവർ. ഒറ്റയായി പിരിഞ്ഞു പോയതിൻ്റെ
ആകാശവാണി ദേവികുളം നിലയത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ആവണി പൂത്താലം 2024 കവിയരങ്ങിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് കാഞ്ചിയാർ സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് ശ്രീ BK സുരേഷ് ബാബു സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കൃതജ്ഞതാ പ്രസംഗത്തിൽ നിന്ന് കാഞ്ചിയാർ എന്ന ഒരു കുഞ്ഞു ഗ്രാമത്തെ വളരെ ധന്യമാക്കുന്നതിന് ഈ സദസ്സിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി കാണുന്നു. സദസ്സിൻ്റെ വലിപ്പമോ പ്രമേയത്തിൻ്റെ മികവോ മാത്രമല്ല, ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളിലൂടെ നമ്മുടെ ശ്രേഷ്ഠന്മാരായിട്ടുള്ള കവികൾ ഈ സമൂഹത്തിന് നൽകുന്ന മെസ്സേജ്, സമൂഹത്തിലെ തെറ്റുകൾ തിരുത്തുന്നതിനും ആവശ്യമായ ഹൃദയസ്പർശിയായ പ്രപഞ്ചത്തിൻ്റെ ദുരവസ്ഥകൾ തുറന്നു കാണിക്കുന്നതിനും നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിലും കവിതയിലൂടെ പ്രതിഫലിപ്പിക്കുന്നതിനുമൊക്കെ ഈ കവികൾ നടത്തുന്ന യുദ്ധം തന്നെയാണ് ഓരോ കവിതകളിലൂടെയും ജനിക്കുന്നത്. ആകാശവാണി ദേവികുളം നിലയത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇക്കഴിഞ്ഞ 8-ാം തീയതി കട്ടപ്പന കാഞ്ചിയാറിൽ വച്ച് നടന്ന ആവണി പൂത്താലം 2024 കവിയരങ്ങിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തുടങ്ങി വച്ചതൊന്നും അവസാനിക്കാതിരിക്കട്ടെ. ഇനിയും ആവണി പൂത്താലം പുതിയ വഴിത്തിരിവുകളിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയോടെ ഏവർക്കും തിരുവോണത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി. ഒരിക്കൽ കൂടി ഏവർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണ ആശംസകൾ.